ഓസ്ട്രേലിയൻ പര്യടനത്തിൽ വണ്ടിയിൽ ഇന്ത്യ 2-1 തോറ്റു. അതിലും പിന്നെ പിന്നീട് നടന്നതാണ് T20 സീരീസ്. അത് 3 കളിയിൽ 2-1 ഇന്ത്യ ജയിച്ചു. അതിൽ രണ്ടിലും ഈ സഞ്ജു സാംസന്റെ പ്രകടനമാണ് എടുത്തു പറയേണ്ടത്. സഞ്ജു സാംസൺ മികച്ച പ്രകടനമാണ് ലിസ്റ്റ് എ ഫസ്റ്റ് ക്ലാസ്സിൽ ഈ ഐ പി എല്ലിൽ നടത്തിയത്. അതാണ് ഇന്ത്യൻ ടീമിൽ കയറാൻ തന്നെ കാര്യം. ഇഷാൻ കിഷനെ മറികടന്നുകൊണ്ടാണ് ഈ ഇപ്രാവശ്യം ഇഷാൻ കിഷനും നല്ല ഫോമിലായിരുന്നു. ഇഷാൻ കിഷനെ മറികടന്ന് ടീമിലെത്തി സഞ്ജു. അപ്പൊ സഞ്ജു ആ ചാൻസ് ക്യാഷ് ചെയ്യേണ്ടതാണ്. പക്ഷെ സഞ്ജു ബാറ്റിംഗ് അതിൽ ഇന്ത്യൻ ടീം മാനേജ്മെന്റിന് കോച്ചിനും ക്യാപ്റ്റനും അതിലൊരു ഇതുണ്ട്. ഒരു ഭാഗത്ത് സഞ്ജുവിന് ന്യായീകരിക്കാനായെങ്കിൽ ഇങ്ങനെ പറയാം. എന്തായാലും സഞ്ജുവിന് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആയിട്ടല്ല ഇവർ കൊണ്ടുവന്നത്. പ്യുവർ ബാറ്റ്സ്മാനായിട്ട് മാത്രമാണ് എടുത്തത്. കീപ്പറ് കെ എൽ രാഹുലിനെ ആക്കും ചെയ്തു. അപ്പൊ സഞ്ജുവിന്റെ മേലെ ഒരു പ്രഷർ, ബാറ്റിംഗിൽ തിളങ്ങിയാലേ നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു പ്രഷർ, പിന്നെ സഞ്ജുവിനെ ഫൈവ് ഡൗണിലൊക്കെ ആക്കി. സഞ്ജു ബാറ്റിങ്ങിന് വരുന്നത് 4 ഡൗൺ 5 ഡൗൺ എന്ന് പറയുമ്പം സഞ്ജുവിന് 4ഉം 5ലും ഇറക്കുന്നുണ്ട്. പിന്നെ സഞ്ജുവിന് ബാറ്റ്സ്മാൻ ഓൺലി പ്യുവർ ബാറ്റ്സ്മാൻ ആയിട്ട് ടീമിൽ ഇന്ത്യൻ ടീമിൽ എടുക്കരുത്. എന്താണെന്ന് പറഞ്ഞാൽ സഞ്ജുവിന് ടോപ്പ് ഓഫ് ദ ഓർഡറിൽ വെറും ബാറ്റ്സ്മാൻ ആയിട്ട് എടുത്താലേ സ്കോപ്പ് ഉള്ളൂ. എന്താ പറയുക, പവർ പ്ലേ 6 ഓവേഴ്സ് ആ സഞ്ജുവിന്റെ ഹിറ്റിങ്ങിനേ പറ്റുള്ളൂ. മറ്റുള്ളത് സഞ്ജു ഹിറ്റ് ചെയ്യുന്നതെല്ലാം ഇപ്പം വലിയ ഗ്രൗണ്ടാണ് ഓസ്ട്രേലിയയിൽ, അതിൽ പിടിക്കുന്നു. സഞ്ജു ആയെങ്കിൽ റിപ്പീറ്റഡ്ലി ആ ഷോട്ട്സ് തന്നെ ചെയ്യുന്നു, ഔട്ടാവുന്നു. സഞ്ജുവിന് കിട്ടിയ ചാൻസ് ആയെങ്കിൽ അത് സിംഗിൾസും ടൂസും എല്ലാം എടുത്ത് കോഹ്ലി എല്ലാം കളിക്കുന്ന പോലെ കളിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് പോകുന്നേയില്ല. ഈവൻ ശിഖർ ധവൻ അത് കാണിച്ചു തന്നു, കെ എൽ രാഹുൽ വരെ. അപ്പം സഞ്ജു നേരെ റിച്ചർഡ് സ്റ്റൈലിലാണ് പോകുന്നത്. അത് സഞ്ജുവിന് ഒട്ടും ഗുണകരമല്ല. ഇന്റർനാഷണൽ ക്രിക്കറ്റ് തന്നെ പിന്നെ കളിച്ചില്ല എന്ന് വരും. ഇന്ത്യൻ ടീമിൽ ഇനിയൊരു ചാൻസ് കിട്ടിയാലും ഭാഗ്യ ലോട്ടറി പോലെ നിൽക്കേണ്ടി വരും. സഞ്ജു ഏറെ കാലത്തിന് ശേഷമാണ്, 2015 ശേഷം ഡെബ്യൂ ചെയ്തിട്ട് ആകെ സഞ്ജു കളിച്ച മത്സരം 10ൽ താഴെയാണ് ഇപ്പോഴും. അപ്പോൾ നോക്കണം ആ കോമ്പറ്റീഷൻ്റെ ഇത്. ഇപ്പൊ അത് കൂടി വരികയാണ്, ഇഷാൻ കിഷൻ പുറത്തു വെക്കുന്നു. അപ്പൊ സഞ്ജു അച്ഛൻ, ഇപ്പൊ സഞ്ജു ഒറ്റ ആളുകൾ നോക്കുന്നുണ്ട്. ടി നടരാജൻ എന്ന് പറയുന്നത് 20ാം വയസ്സിൽ ടെന്നീസ് ബോളിന്ന് മാറി ക്രിക്കറ്റ് ബോൾ എടുത്ത് 9 കൊല്ലം കഴിഞ്ഞ് തമിഴ്നാട് പ്രീമിയർ ലീഗും ഐ പി എൽ എല്ലാം കളിച്ച് വന്ന് നെറ്റ് ബോളറായിട്ട് പോയതാണ് ഓസ്ട്രേലിയയിൽ. ആ വരുൺ ചക്രവർത്തി T20 എടുത്തുകൊണ്ട് നടരാജനെ ഡ്രാഫ്റ്റ് ചെയ്തതാണ്. ഇഞ്ചറി പറ്റിയുണ്ട്, ടി നടരാജനെ ഏകദിനത്തിലും T20 ടീമിലും ഇട്ടു. ലാസ്റ്റ് വൺ ഡേയിൽ തോറ്റെടുത്തുനിന്ന് ടി നടരാജനെയും ഷബ്ദുൽ താക്കൂറിനെയും ഇട്ടപ്പോഴാണ് ഇന്ത്യ ജയിച്ചത്, ആ കാൻബറ വൺ ഡേ. അതോടെ അതിൽ ഡെബ്യൂവിൽ തന്നെ യാതൊരു പ്രഷറും ഇല്ലാണ്ട് ബോൾ ചെയ്ത് 2 വിക്കറ്റ് എടുത്തു. T20 നോക്കുമ്പോൾ അസൂയാപകമായ പ്രകടനം എന്ന് പറഞ്ഞാൽ വൺ ഓഫ് ദ ബെസ്റ്റ് ബോളേഴ്സ് ആയിട്ട്. 3 കളിയിൽ 6 വിക്കറ്റ്, അതിൽ അതും ബാറ്റിംഗ് ബെൽട്ടർ വിക്കറ്റിൽ 180, 190 എടുത്ത ഓസ്ട്രേലിയൻ്റെ ലോകോത്തര ബാറ്റ്സ്മാൻമാരായിട്ട് 4 ഓവറിൽ 20 റൺസ് കഴിഞ്ഞ് 2 വിക്കറ്റ് എടുക്കുക, 3 വിക്കറ്റ്, അതെല്ലാം ഇതുവരെ ഇല്ലാത്ത പ്രകടനമാണ് കണ്ടത്. അതൊരു ലെഫ്റ്റ് ഹാൻഡ് ബോളർ വന്ന് ഡെബ്യൂവിൽ കാണുന്നത്, സ്മിത്ത്, ഫിഞ്ച്, മാക്സ്വെൽ, ആരെല്ലാം, സ്റ്റോയിനീസ്, ഹെൻറിക് മൊയ്സസ്, വെയ്ഡ്, ഇതെല്ലാം പറഞ്ഞാൽ കൂറ്റനടിക്കാറ്. ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ഹിറ്റേഴ്സ് ആയിട്ട് അറിയപ്പെടുന്നവരാണ്. ബിഗ് ബാഷിലെല്ലാം അവരുടെ പ്രകടനം വേറെ തന്നെയാണ്. ഈ അവരെ കൂളായിട്ട് ബോൾ ചെയ്ത് ആ റിസ്ട്രെയിൻ, ഈവൻ ആ ഡെബ്യൂവിൽ വന്ന നടരാജൻ കാണിച്ചു തന്നത് പോലും 5 കൊല്ലമായിട്ട് ഇന്ത്യൻ ടീമിൽ പുറത്താവും ഉള്ളിൽ വരികയും ചെയ്യുന്ന സഞ്ജുവിന് കാണിക്കാൻ പറ്റുന്നില്ല, ആ ക്യാഷ് ചെയ്യാൻ പറ്റുന്നില്ല. അവിടെയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ സഞ്ജു പുറത്താവും. സഞ്ജുവിന് ഒരു മിയർ 2 50 ഈ T20 എടുക്കേണ്ട ഓപ്പർച്യൂണിറ്റി കിട്ടിയതാ. എന്താ പറയുക, 10 ഓവറിന്റെ ഉള്ളിൽ വന്നെയാണ് സഞ്ജു ബാറ്റ് ചെയ്യുക. പക്ഷെ സഞ്ജു അത് പോക്കി. ഇനിയിപ്പോ ടീം വരുമ്പോൾ ഇഷാൻ കിഷനിടേണ്ട മുറവിളി വരും. ഒന്നാമത് ജാർഖണ്ഡിൽ കോട്ടയുള്ളൂ, അവരുടെ ഉള്ള സെലക്ടേഴ്സ് ഉള്ള സഞ്ജുവിന് വേണ്ടി ബാധിക്കാൻ ഈ കെ സി എ പോലത്തെ ആള് അവരെ പൊസിഷൻ നോക്കുക എന്നല്ലാണ്ട് സഞ്ജുവിന് വേണ്ടിയിട്ട് ശ്രീശാന്തിന്റെ എല്ലാം ഗതി തന്നെ
സഞ്ജുവിന് വരും. അതാണ് സഞ്ജുവിന്റെ ടെക്നിക്. പിന്നെ ടെക്നിക്കലി സഞ്ജു ഒരു ഹിറ്റർ. ഇപ്പൊ ഹർദിക് പാണ്ഡ്യ ക്ലീൻ ഹിറ്റിംഗ് പോലെയല്ല സഞ്ജു ചെയ്യുന്നത്. സഞ്ജു ഹിറ്റ് ചെയ്യാനാണ് നോക്കുന്നത്, വിതിൻ ഫസ്റ്റ് അക്രോസ് ദ ലൈൻ സ്പിന്നേഴ്സിനെ കളിക്കുക. സഞ്ജു സിംഗിൾസ് എടുത്ത് ഡബിൾസ്, സഞ്ജുവിന് നല്ലൊരു ഹിറ്ററാണ്. പക്ഷെ അത് ഏത് മോമെന്റിൽ ഹിറ്റ് ചെയ്യണമെന്ന് സഞ്ജു തീരുമാനിക്കണം, വിച്ച് ബോൾ ടു ഹിറ്റ്. അതാണ് സഞ്ജു. എല്ലാം റിച്ചർഡ്സിനെ പോലെയൊന്നും അല്ല സഞ്ജു. അതും മനസ്സിലാക്കണം, ലിമിറ്റേഷൻസ് മനസ്സിലാക്കി അതിന്റെ മോള് ഇതാക്കി. അതാണ് നടരാജന്റെ തന്നെ. നടരാജൻ നോക്കൂ, ശ്രീശാന്തിന് പോലും പഠിക്കാനുണ്ട് നടരാജന്റെ അടുക്ക്. ഒരു മേലെ കൂലിപ്പണത്ത് ഷാക്കിൾസ് എന്ന് വരുന്ന ഏറ്റവും ക്വാഗ്മാർ എന്ന് പറഞ്ഞാൽ ചേരി പ്രദേശത്ത് നിന്ന് പാവം വന്ന് ഒരു കളി കളിച്ച് ആ പോയ്സ് നോക്കിയ ഒരു എഗ്രസീവ് ഇത് കളി കളിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് ഞങ്ങളെ ശ്രീശാന്തെല്ലാം മിഡിൽ ക്ലാസ് ഒന്ന് വന്ന് വലിയ ഇതിൽ നിന്നെല്ലാം വന്നിട്ട് പോലും പഠിക്കാത്ത പാഠങ്ങളാണ് നടരാജൻ എന്ന കുഗ്രാമത്ത് നിന്ന്, മദ്രാസിൽ നിന്ന് 350 കിലോമീറ്റർ അകലെയുള്ള കുഗ്രാമത്ത് നിന്ന് വന്ന് ലോകത്തിനെ വിസ്മയിപ്പിച്ചറിഞ്ഞു നടരാജൻ എന്ന താരം. അടുത്ത ലോകകപ്പ് T20 ഒരു ഫ്രണ്ട് ലൈൻ ബോർഡർ ആയിരിക്കണം ബുംറ നടരാജൻ. അതിനെല്ലാം നേച്ചർ ചെയ്യണം. ഇനി ആ കരിയറും BCCI ജോക്കേഴ്സ് പോകരുതെന്നാണ് ഒരു ഇത്. പക്ഷെ നടരാജൻ നെറ്റ് ബോർഡറായിട്ട് വന്നിട്ട് ക്യാഷ് ചെയ്ത പോലെ ഇപ്പം മാൻ ഓഫ് ദ സീരീസ് ഹർദിക് പാണ്ഡ്യനെ കിട്ടിയെങ്കിലും മാൻ ഓഫ് ദ മാച്ചും മറ്റേ രണ്ടാമത്തെ ഹർദിക് പാണ്ഡ്യ പറഞ്ഞതാണ് ശരി, മനസ്സിൽ നടരാജനാണ് മാൻ ഓഫ് ദ മാച്ച് അല്ലെ മാൻ ഓഫ് ദ സീരീസ്. അതുപോലെ ജനങ്ങളെ മനസ്സിലും മാൻ ഓഫ് ദ സീരീസ് നടരാജനായിരുന്നു. അതുപോലെ ക്യാഷ് ഇൻ ചെയ്യാൻ സഞ്ജു സാംസൺ പഠിച്ചിട്ടില്ലെങ്കിൽ സഞ്ജു സാംസന്റെ ഇന്റർനാഷണൽ കരിയർ അണ്ടർ ത്രെട്ടാണ്. എന്താ പറയുക, ബാക്കപ്പ് കുറവാണ് സഞ്ജു സാംസണ്. അതുകൊണ്ട് സഞ്ജു സാംസൺ കിട്ടുന്ന അവസരം ഇത്. അതുപോലെ BCCI സഞ്ജു സാംസന്റെ മെർക്കുറിയൽ ടാലന്റിനെ ഒന്ന് പോഷിപ്പിക്കാൻ വേണ്ടി ഇപ്പം തേർഡ് വൺഡേയിൽ ശിഖർ ധവാനെ റെസ്റ്റ് ചെയ്തിട്ട് സഞ്ജു സാംസണെ ഓപ്പണറാക്കിയിട്ട് പരീക്ഷിക്കായിരുന്നു. എങ്ങനെയുണ്ട് സഞ്ജു സാംസൺ ആസ് ഓപ്പണർ? അതാണ്. അല്ലെങ്കിൽ രോഹിത് ശർമ്മ വന്നാൽ പിന്നെ സഞ്ജു സാംസണ് തീരെ ചാൻസ് ഇല്ല. ഇപ്പൊ ബാക്കപ്പ് ഓർഡറിൽ വരുന്നുണ്ട് സഞ്ജു സാംസൺ മസ്റ്റ് ബി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ, അല്ലെ ഫീൽഡറായിട്ടോ ഒന്നും അല്ല കരുതുന്നത്. രാഹുൽ ഒരു ഫീൽഡറായത് സാറില്ല, പക്ഷെ അത് കൊടുക്കുന്നില്ല. അതായെങ്കിൽ സഞ്ജു സാംസണ് ഹർദിക് പാണ്ഡ്യന്റെ ബാക്കിൽ വന്നാലും കുഴപ്പമില്ല. വിക്കറ്റ് കീപ്പർ, പ്യുവർ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ, റെഗുലർ നമ്പർ വൺ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഇൻ T20 സഞ്ജു എന്നെങ്കിൽ അതെല്ലാം ചാൻസ് ഉണ്ട്. അത് BCCI പോളിസി തന്നെയാണ്, കോച്ച് പ്ലസ് ക്യാപ്റ്റൻ. സഞ്ജുവിനെ ഇതിപ്പോ ആളെ കാണിക്കാൻ ഓൺ പേപ്പർ സഞ്ജുവിന് ചാൻസ് കൊടുത്ത് ഇതെടുക്കുന്നില്ല, അതന്നെയാണ് പുറത്തുള്ള കാണികളും പറയാം. അപ്പൊ സഞ്ജുവിന്റെ പുറത്താക്കലിന് വഴി സഞ്ജു തന്നെ ആക്കിയ ഒരു സ്ഥിതിയാണ് ഓസ്ട്രേലിയൻ സീരീസ് കാണുന്നത്. ഇനി തിരിച്ചു വരാനുള്ള വഴി വളരെ ഇതാണ്. എന്താ പറയുക, ഇനി അടുത്തൊരു IPL വരുന്നുണ്ട്, അതിൽ ഒരു പ്രകടനം ഉണ്ടെങ്കിൽ T20 വേൾഡ് കപ്പിന് ഒരു സ്റ്റാർട്ട്. പക്ഷെ സഞ്ജുവിന് ആ ഓപ്പണിംഗ് സ്ലോട്ടിൽ ബാറ്റിംഗ് ഓർ നമ്പർ വൺ പവർ പ്ലേ ഉപയോഗപ്പെടുത്താനേ സഞ്ജുവിനെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു ബിഗ് ഗ്രൗണ്ട് സഞ്ജു സെയിം സ്ട്രോക്സ് ഹിറ്റ് ചെയ്താൽ ലോങ് ഓണിനും ലോങ് ഓഫിനും പിടിക്കുന്ന സെയിം തിയറി, ഫാസ്റ്റർ ബോളേഴ്സ് ജെഫ്രി ആർച്ചർ പോലത്തെ ബോളർ, അല്ലെങ്കിൽ ആൻഡ്രൂ ടൈ അങ്ങനത്തെ എല്ലാം ബോളേഴ്സ്, ഹേസൽ വുഡ്, കമ്മിൻസ് അങ്ങനത്തെ എല്ലാം പേസ് ബോളേഴ്സ് ആവുമ്പോൾ സഞ്ജു സ്റ്റാൻഡ്സ് നോ ചാൻസ്. ഇപ്പോ വിത്ത് ദിസ് ഇത് ഇപ്പോഴത്തെ അപ്രോച്ചിൽ സഞ്ജു ആസച്ച് സഞ്ജു മികച്ച വിക്കറ്റ് കീപ്പർ അല്ലെങ്കിലും ഏറ്റവും മികച്ച ഫീൽഡിംഗ് കളിച്ചു നോക്കുന്നു, ബാറ്റിംഗ് ഇതിനൊന്നും. പക്ഷെ ബാറ്റ് ആറ്റിറ്റ്യൂഡിന് കുഴപ്പം, പക്ഷെ അപ്രോച്ച് തെറ്റായിട്ടാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കാണുന്നത്. പിന്നെ BCCI കൊടുക്കുന്ന പൊസിഷനും തെറ്റാണ്. അത് അതിലും ഒരു കളിയുണ്ട്, അത് BCCI പ്ലസ് കോച്ച് പ്ലസ് ക്യാപ്റ്റൻ ഈസ് റെസ്പോൺസിബിൾ. അത് സഞ്ജുവിനെ ഇട്ടെങ്കിൽ സഞ്ജുവിനെ വൺ ഡൗൺ ഓർ ഓപ്പണർ, അല്ലെങ്കിൽ സഞ്ജു എസ് എപ്പിയർ ബാറ്റ്സ്മാൻ എടുക്കാത്തയാണ് നല്ലത്. അതിലും നല്ലത് മനീഷ് പാണ്ഡെ ആസ് മിഡിൽ ഓർഡർ ഓർ സൂര്യകുമാർ യാദവ്, ഇഷാൻ കിഷൻ അതിൽ അപ്പുറം പറയും ഇൻ 4 or 5. ബട്ട് സഞ്ജു പ്യുവർ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആയാലും മാത്രമേ നമ്പർ 6 ഹർദിക് പാണ്ഡ്യന്റെ ബാക്കിൽ വരാം. പക്ഷേ പ്യുവർ ബാറ്റ്സ്മാനിൽ സഞ്ജു ആസ് കളഞ്ഞു കുളിച്ചു. നടരാജൻ ആ ചാൻസ് നെറ്റ് ബോളറായി പോയി ഡ്രാഫ്റ്റ് ചെയ്തു ഇന്ത്യൻ ടീമിൽ, മാൻ ഓഫ് ദ മാച്ച് സീരീസും പോലെ തിളങ്ങി നിന്ന് ഒരു ലെഫ്റ്റ് ഹാൻഡ് പേസ് ബോളറായിട്ട് എവിടുന്നോ പൊട്ടി വീണ പോലെ നടരാജന്റെ ആ അപ്രോച്ച് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ സഞ്ജു കാണിച്ചാലേ സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ കൺസിസ്റ്റന്റ് ആയിട്ട് പ്ലേസ് നിലനിർത്താൻ പറ്റുള്ളൂ.